हेलो फ्रेंड्स अब எல்லாருக்கும் புதிய ஒரு வீடியோலக்கு സ്വാഗതം നമുക്ക് സോയാബീൻ ഫ്രൈ ചെയ്തു നോക്കാം ബീഫ് ഫ്രൈ ചെയ്യുന്ന പോലെ തന്നെ സോയാബീൻ ഒന്ന് ഫ്രൈ ചെയ്തു നോക്കിയാലോ അപ്പോൾ അതിനു വേണ്ടി നമ്മൾ സോയാബീൻ കഴുകി കുതിർത്തെടുത്ത് വെച്ചിരിക്കുകയാണ് അപ്പോൾ ഇതിന്റെ അകത്ത് വെള്ളം കാണും അത് ഞെക്കി പിഴിഞ്ഞ് ഡ്രൈ ആക്കണം അപ്പോൾ ഇതിനാവശ്യമായ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് മുളക് പൊടി മല്ലിപ്പൊടി മഞ്ഞപ്പൊടി കുരുമുളക് പൊടി ഗരം മസാല പിന്നെ തക്കാളി ഒരു മുളക് പിന്നെ ആവശ്യത്തിന് ഉപ്പ് പിന്നെ തേങ്ങാ കൊത്ത് പിന്നെ ഇഞ്ചി പേസ്റ്റ് വെളുത്തുള്ളി പേസ്റ്റ് കറിവേപ്പില സവാള നമ്മൾ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ ആദ്യമായിട്ടൊരു പാൻ എടുക്കുക പാൻ എടുത്തിട്ട് അതിൻ്റെ അകത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് തിളച്ച് വരുമ്പോൾ കുറച്ച് കടുകിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കുക അപ്പോൾ ആ കടുകൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോഴത്തേനും നമ്മുടെ ഇരിക്കുന്ന സവാളയൊന്ന് എടുക്കുക അതെടുത്തിട്ട് ഇതിൻ്റെ അകത്ത് ഊട്ടിയിടുക ഇട്ടൊന്ന് മൂപ്പിച്ച് എടുക്കുക ഒന്ന് ഒരു ബ്രൗൺ കളറൊക്കെ വരുന്നിടം വരെ നമ്മളിങ്ങനെ ആ സവാള ഈ വെളിച്ചെണ്ണ ഇട്ട് ഇങ്ങനെ ഒന്ന് വരട്ടി വരട്ടി എടുക്കുക അപ്പോൾ ഏകദേശം ആ സവാളയുടെ കളറൊക്കെ ഒന്ന് മാറി ഒരു ബ്രൗൺ കളറൊക്കെ ആയിട്ടുണ്ട് അപ്പോൾ ഇതിലേക്ക് നമ്മൾ കുറച്ച് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക അപ്പോൾ അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരുന്ന പച്ചമുളക് ഒന്നിട്ട് അതും ഒന്ന് ഇളക്കി കൊടുത്ത് അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ ടൊമാറ്റോയും കൂടി ഇട്ട് മിക്സ് ചെയ്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം അപ്പോൾ അതിലേക്ക് നമ്മൾ എടുത്തിരുന്ന തേങ്ങാക്കൊത്തും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക അതിലേക്ക് നമ്മൾ ഇഞ്ചി പേസ്റ്റും വെളുത്തുള്ളി പേസ്റ്റും കൂടെ ഇട്ട് മിക്സ് ചെയ്ത് വെക്കുക മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക ഒത്തിരി ആകരുത് ഒത്തിരി ആയി കഴിഞ്ഞാൽ കഴിക്കും അപ്പോൾ കുറച്ച് ലേശം ഒരു കാൽ ടീസ്പൂൺ ഇട്ട് കൊടുക്കുക അതിനുശേഷം കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക അടുത്ത മുളക് പൊടി മല്ലിപ്പൊടി ഇതിനെല്ലാം നന്നായി മിക്സ് ചെയ്തെടുക്കുക നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്യുക മിക്സ് ചെയ്തതിൻ്റെ കൂട്ട് ഗരം മസാല പൊടിച്ചത് ഇട്ട് കൊടുക്കുക ഗരം മസാല പൊടിച്ചതൂടെ ഇട്ട് മിക്സ് ചെയ്ത് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് അതിൻ്റെ കൂടെ നമ്മൾ കഴുകി വെച്ചിരുന്ന സോയാബീൻ ഇട്ട് കൊടുക്കുക സോയാബീനൂടെ ഇട്ട് കൊടുത്തിട്ട് വേണം ഇതെല്ലാം കൂടെ നമ്മൾ കൂട്ടിയിട്ട് ഒന്ന് മിക്സ് ചെയ്യണം നല്ലപോലെ മിക്സ് ചെയ്ത് അപ്പോൾ നമ്മൾ കുറച്ച് വെള്ളവും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ ഒന്ന് അടച്ച് ഈ വെള്ളം പറ്റുന്നിടം വരെ ഒന്ന് വേവിച്ചെടുക്കണം അപ്പോൾ ഏകദേശം വെള്ളമൊക്കെ വലിഞ്ഞൊന്ന് വറ്റിയിട്ടുണ്ട് അപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക അപ്പോൾ നമ്മുടെ സോയാബീൻ ഫ്രൈ ആയിട്ടുണ്ട് നല്ല മണമൊക്കെ വരുന്നുണ്ട് അപ്പോൾ ഇനി നമുക്കിത് ഒന്ന് ഒരു പ്ലേറ്റിലോട്ട് ഒന്ന് മാറ്റാം അപ്പോൾ നമ്മുടെ സോയാബീൻ ഫ്രൈ ചെയ്തതാണ് ഇത് അപ്പോൾ നമുക്കിനി ഇതൊന്ന് കാണാൻ കളർഫുള്ളാണ് അതുപോലെ നമ്മുടെ ടേസ്റ്റ് കൂടെ ചെയ്ത് നോക്കാം അപ്പോൾ സൂപ്പർ സാധനമാണ് സൂപ്പർ ടേസ്റ്റാണ് ഒന്നും പറയാനില്ല നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക അപ്പോൾ വീഡിയോ ഇഷ്ടമായ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം ലൈക്ക് ചെയ്യണം ഷെയർ